நீதி எனே வார்த்தைய தெய்வம் தன் பகு கிருபையாய் ஈதாசரி வாழ்த்தே தேவா தய செய்தீடனமே. கிறைஸ்தவ பாரம்பரியத்திலே ஏற்றவும் சுந்தரமாய கோதாசானுஷ்டானங்களில் ஒன்றான விவாகத்தின்டே கோதாச. உற்பத்தி புஸ்தகம் ரெண்டாம் அத்தியாயத்தில் மனுஷன் ஏகனாயிருக்கிறது நன்னல்ல என் தெய்வம் கண்டு என்னும் அவன் துணையாய்ட்டு தெய்வம் நம்புரான் ஸ்திரீயை சிருஷ்டிச்சு நல்கியும் நாம் வாய்க்கணும். தொடர்ந்தும் அப்படி எழுதி வச்சிருக்க அவர் ஏகசரீரமாக தீரும் என்ன. ஏகசரீரமாக தீர்ந்த கோதாசையான விசுத விவாகம் என்பது. கிரைஸ்தவ பாரம்பரியத்தில் கேவலம் ஏகசரீரமாய்ட்டு ஈ லோகத்தில் ஜீவிக்க என்னது மாத்தமல்ல, தெய்வராஜ்ய அனுபவத்தில் நித்யஜீவன் பங்காளிகளாய்ட்டு ஈ லோகத்தில் ஒரு வலிய தௌத்தியம் நிர்வகிக்கான விளியும் கூடியாய்ட்டான கிரைஸ்தவ விவாகத்தையும் குடும்பஜீவிதத்தையும் சப காணுது. அதி மாதிரகையாய்ட்டு சப சீகரிச்சிருக்கிறது யேசு கிறிஸ்துவும் சபையும் தம்மிலுள்ளதாய பந்தமான. பரிசுத்தனாய பவுலோஸ் சிலுவை எஃபெஸ் லேகனம் அஞ்சாம் அத்தியாயத்தில் சூச்சிப்பிக்கிற இது ஒரு வலிய மர்மம் அத்தையுன்னு சூச்சிப்பிக்கிற யேசு கிறிஸ்துவும் சபையும் தம்மிலுள்ள பந்தம் போலே பாரியும் பர்த்தாவும் கிறிஸ்துவில் பரஸ்பரம் சம்யோஜிப்பிக்கப்பட பரஸ்பரம் கருதுகையும் மட்டவர்க்கு வேண்டி தங்களோட ஜீவனை தான் யாகமாய்ட் அர்ப்பிக்கையும் செய்யும் வலிய தௌத்தியமான நம்மை ஓர்மிப்பிக்கிறது. அங்கே வரும்போல் கிறிஸ்தீய குடும்பஜீவிதம் பரையிறது ஈ லோகத்தில் ரெண்டு பேர் ஒன்னிச்சு தங்களுக்கு வேண்டி மாத்திரம் அத்வானிக்க ஒரு தௌத்தியம் அல்ல. பரஸ்பரம் தியாகம் அனுஷ்டிச்சு கொண்டு சொந்தம் தாற்பயங்களே மாற்றி வச்சு கொண்டு அன்யோன்யம் ஸ்னேகமாய்ட்டு பெருமாறினதோடொப்பம் தங்களோட சுற்றுபாடும் உள்ளவர்க்கு வேண்டி தங்களோட குடும்பத்திலுள்ள மட்டாளிகளுக்கு வேண்டி தங்களே தன்னே ஒரு நியோகமுள்ள ஒரு தௌத்தியமுள்ள தாம்பத்தியம் அவர் ரூபீகரிக்கையான பண்ணால் தங்களுக்கு வேண்டி அத்வானிச்சவர்க்கு வேண்டி தங்களே கருதியவர்க்கு வேண்டி இனியும் அவர் ரெண்டு பேரும் ஒன்றாய்ட்டு இனியும் ஜீவிக்குவான் போகையான. எத்தையோ மனோகரமாக ஒரு சங்கல்பமானது. விசுத விவாக கூதாசையில் ரெண்டு பாகங்களான உள்ளது. ஒன்றாமத்தது சபை ஔத்தியோகிகமாய்ட்டு ரெண்டு பேருடைய ரெண்டு வத்தியஸ்த சாஹரியங்களில் ஜனிச்சு வளர்ந்த புருஷனேயும் ஸ்திரீயையும் அவருடைய விவாக நிச்சயத்தில் சப ஔத்தியோகிகமாய்ட்டு ஸ்திரீகரணம் நல்கையான அது பரையின் பேரான மோதிரம் வாழ்வின் சுசூஷ என்னது. அதுசேஷம் சப அவர்க்கு கிரீடங்கள் நல்கிக்கொண்டு தெய்வராஜ்யத்தின் மணவாளனும் மணவாட்டியுமாய்ட்டு ராஜகீயமாக பதவியோடு கூடி கிரீடங்கள் நல்கிக்கொண்டு கிரீடங்களோட சூச்சனையாய்ட்டு ஒரு மாலையுடைய அற்றத்து குறிச்சுள்ளதாய ஆ கிரீட சமானமாயிருக்கிற ஆபரணம் அவருடைய மேல் அவசிப்பிச்சு அவர்க்கு கிரீட தாரணம் நல்கையான செய்யுது. அங்கே ரெண்டு பேரும் ஒன்றாயித்தீரும் கிறிஸ்துவில் ஒன்றாயித்தீரும் எந்தினு வேண்டி தங்களுக்கு வேண்டி மாத்திரமல்ல லோகத்தினு வேண்டி எந்தெங்கிலும் ஆரெங்கிலும் ஆயித்தீருவானாய்ட்டுள்ள ஒரு பரஸ்பர சம்மதத்தின் பிரதிஜையோட அவசரவும் கூடியான விசுத விவாகம். பாஷ்சாத்திய பாரம்பரியத்தில் விவாகத்தை ரெண்டு வக்திகள் தம்மில் ஏற்படன ஒரு உடம்படியாய்ட்டு காணுமெகில் பௌரஸ்திய பாரம்பரியத்தில் யேசு கிறிஸ்து ரெண்டு பேரையும் ஒன்றிச்சு சேர்க்கணும். அதுகொண்டு கூதாசிலே கர்மங்கள் யேசு கிறிஸ்துவிட் பிரதிநிதியாய்ட்டு புரோஹிதன் நிர்வகிக்கணும். புரோஹிதன் தன்னே மோதிரம் நல்கணும், மோதிரம் அணிக்கணும், புரோஹிதன் தன்னே கிரீடங்கள் ஆசீர்வதிச்சு அவர்க்கு நல்கணும். இவட யேசு கிறிஸ்துவான பிரதான கார்மிகனும் யேசு கிறிஸ்துவான சம்யோஜிப்பிக்கிறது. இது சம்யோஜனமான நல்கிறது கேவலம் உடம்படி மாத்தமல்ல, உடம்படி ஆனால் ஏதெங்கிலும் ஒரு கட்சிக்கு வேணுமெகில் இட்டு போகாம் அங்கே அல்ல. தெய்வசன்னதி யேசு கிறிஸ்து நிர்வகிக்கிற ஒரு வலிய ஐக்கியத்தின் அற்புதமான விசுத விவாகம் என்பது. யேசு
ക്രൈസ്തവ ജീവിതത്തിൽ ദൈവം നമ്പുരാൻ വാഗ്ദാനം ചെയ്യുന്ന ഒന്നാണ് സമ്പൂർണമായ ജീവൻ. അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായിട്ട് ഉണ്ടാകുവാനും അത്ര ഞാൻ വന്നിരിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 10:10 സമൃദ്ധിയായ ജീവൻ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ സൗഖ്യം നിറഞ്ഞതായ ഒരു ജീവിതവും നിത്യജീവനിലുള്ള പങ്കാളിത്തവും വളർച്ചയും എന്നാണ്. ഈ ലോകത്തിൽ രോഗങ്ങളുണ്ടാകാം, ബുദ്ധിമുട്ടുകളുണ്ടാകാം, അവിടെയൊക്കെയും ദൈവം നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ സൗഖ്യമാക്കി നമ്മെ കൂടുതൽ ആരോഗ്യത്തോടും ജീവനോടും കൂടി നടത്തുന്നു. ഇതിനുവേണ്ടിയുള്ള സഭയുടെ ക്രമീകരണത്തെയാണ് രോഗികളുടെ തൈലാഭിഷേകം എന്ന് പറയുന്നത്. എന്നാൽ ഇതിനെ തെറ്റിദ്ധരിച്ച് ചിലപ്പോഴൊക്കെ അന്ത്യകൂദാശയെന്ന് പറയാറുണ്ട്, പറഞ്ഞു പോയിട്ടുണ്ട്. അതൊരിക്കലും സഭ അംഗീകരിക്കുന്നതായ ഒരു വിശേഷണം അല്ല. രോഗത്തിലായിരിക്കുന്ന ആരും സഭയിലെ പുരോഹിതന്മാരെ വിളിച്ച് പ്രാർത്ഥിപ്പിക്കുകയും തൈലാഭിഷേക ശുശ്രൂഷ നിർവഹിക്കുകയും ചെയ്യുന്നത് അവർക്ക് സൗഖ്യദാനത്തിനും പാപമോചനത്തിനും ഇടയാവുന്നു. ഇത് സമീപകാലത്തുള്ള ഒരു കണ്ടുപിടുത്തമല്ല. ബൈബിളിൽ തന്നെ വിശുദ്ധ യാക്കോബ് സ്ലീഹായുടെ ലേഖനം 5:13 മുതൽ വായിക്കുന്നവർക്ക് മനസ്സിലാകാവുന്ന വസ്തുതയാണ്. നിങ്ങളിലൊരുവൻ രോഗിയായി കിടക്കുന്നുവെങ്കിൽ സഭയിലെ കശിഷന്മാരെ അഥവാ മൂപ്പന്മാരെ വിളിക്കട്ടെ. അവർ വന്ന് എണ്ണ പൂശി അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവനോട് ക്ഷമിക്കും, അവന് സൗഖ്യം നൽകും. അപ്പോൾ പാപമോചനവും സൗഖ്യവും, ഇത് രണ്ടും കൗദാശികമായ ഒരു കർമ്മമായി ആദിമസഭ പരിഗണിച്ചിരുന്നു. അതാണ് രോഗികളുടെ തൈലാഭിഷേകം എന്ന് പറയുന്നത്. രോഗികളുടെ തൈലാഭിഷേകം പല പ്രാവശ്യം നിർവഹിച്ച് സൗഖ്യമായി കൂടുതൽ ആരോഗ്യത്തോടുകൂടി ജീവിക്കുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സഭയുടെ പുരോഹിത സ്ഥാനികളിലും അൽമായ വിശ്വാസി ജനങ്ങളിലും ഇങ്ങനെയുള്ള ധാരാളം ആളുകൾ ഉണ്ട്. കർത്താവിൻ്റെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കണമേ. കർത്താവിൻ്റെ നിർമ്മലനായ ഹാബീലിൻ്റെ കാഴ്ചയിൽ നീ കൈക്കൊള്ളപ്പെടുന്നു. ഈ ഞങ്ങളുടെ പിതാവിൻ്റെ പശ്ചാത്താപം കൈക്കൊള്ളണമേ. കർത്താവ് നീതിമാന്മാരുടെയും പുണ്യവാന്മാരുടെയും പ്രാർത്ഥനകളും അപേക്ഷകളും യാതിനും കാഴ്ചകളും ആദ്യഫലങ്ങളും നീ കൈക്കൊള്ളത് പോലെ ഈ ഞങ്ങളുടെ പിതാവിൻ്റെ അനുതാപം കൈക്കൊള്ളണമേ. കർത്താവേ മൗദ്യാന്മാരുടെ രക്തത്തെ നീ സ്വീകരിച്ചതുപോലെ ഈ ഞങ്ങളുടെ പിതാവിൻ്റെ അനുതാപം സ്വീകരിച്ച് സ്വർഗാജ്യം എൻ്റെ പരിശുദ്ധന്മാർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നവരാ സൗഭാഗ്യങ്ങളിൽ അവരുടെ കൂടെ ആനന്ദിക്കുവാൻ ഞങ്ങളുടെ പിതാവിനെയും യോഗ്യനാക്കണമേ. കർത്താവേയും 3 നിന്നെ തള്ളിപ്പറഞ്ഞ ശേഷം പശ്ചാത്തലവച്ച് നിങ്ങളിലേക്ക് വരികയും നീ സ്വീകരിക്കുകയും ചെയ്ത ശമോൻകീപ്പാട് അനുതാപം നീ കൈക്കൊണ്ടതുപോലെ ഈ ഞങ്ങളുടെ പിതാവിൻ്റെ അനുതാപം കൈക്കൊള്ളണമേ. ഈ ഞങ്ങളുടെ പിതാവ് തിരുസന്ന ചെയ്തിട്ടുള്ള സകല പാപത്തെയും ക്ഷമിക്കുകയും നിന്റെ കരുണയാൽ ഞങ്ങളെല്ലാവർക്കും പാപപരിഹാരം നൽകുകയും ചെയ്യണമേ. സത്യവിശ്വാസത്തോടെ നിങ്ങളുടെ പ്രത്യാശയും നിദ്ര പ്രാപിച്ച വിശ്വാസികളാ ഞങ്ങൾ വാങ്ങിപ്പോരെ ആശ്വസിപ്പിക്കണമേ. കർത്താവേ വചനത്തിലോ പ്രവൃത്തിയിലോ ആത്മമായോ അധികമായോ ഈ ഞങ്ങളുടെ പിതാവുമായി ബന്ധമുള്ള സകലർക്കും പാപമോനും ക്ഷമയും നൽകണമേ. ദൈവമായ കർത്താവേ ഈ നിന്റെ ദാസനെ ഓർത്തുകൊള്ളണമേ. സകല പരീക്ഷകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളുടെ പിതാവിനെ രക്ഷിക്കണമേ. നിന്റെ രക്ഷയാൽ ഞങ്ങളുടെ പിതാവിനെ സന്തോഷിപ്പിക്കുകയും ഞങ്ങളുടെ പിതാവിനെയും ഇവനുള്ള സർവത്തെ സാഹചര്യം അനുഗ്രഹിക്കുകയും ചെയ്യണമേ. സമാധാന മനുഷ്യർക്ക് വാഗ്ദാനം ചെയ്തിരിപ്പെട്ടിരിക്കുന്ന നല്ല അവസാനത്തിന് ഞങ്ങളെ എല്ലാവരെയും കൃപ നൽകി അർഹരാക്കി തീർക്കണമേ. ദൈവമാതാവിൻ്റെയും സകലപരിശുദ്ധന്മാരുടെയും പ്രാർത്ഥന ഞങ്ങളുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഗുരുക്കന്മാരെ ആശ്വസിപ്പിക്കണമേ. പ്രാർത്ഥന
ചിലപ്പോൾ ചില ആളുകൾക്ക് ഉള്ള ഒരു സംശയമാണ്, ഈ തൈലാഭിഷേകവും കന്തിയില ശുശ്രൂഷയും തമ്മിലുള്ള ബന്ധം എന്താണ്, വ്യത്യാസം എന്താണ്? ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ വിപുലീകരിക്കപ്പെട്ട തൈലാഭിഷേക ശുശ്രൂഷയ്ക്കാണ് കന്തിയില എന്ന് പറയുന്നത്. ലത്തീൻ ഭാഷയിൽ കാൻഡില എന്ന് പറഞ്ഞാൽ കാൻഡിൽസ് എന്നാണ്, മെഴുകുതിരികൾ, തിരികൾ. മെഴുകുതിരി ആവണമെന്നില്ല, നമ്മുടെ ഭാരതീയ പാരമ്പര്യത്തിൽ എണ്ണത്തിരികൾ ഉപയോഗിക്കും. ഈ തിരികൾ വച്ചുകൊണ്ട് ഏതാനും ഭാഗങ്ങളായിട്ട് നിർവഹിക്കുന്ന അല്പം വിപുലമായ തൈലാഭിഷേക ശുശ്രൂഷയാണ് കന്തിയില എന്ന് പറയുന്നത്. അത് മിക്കപ്പോഴും വൈദിക സ്ഥാനികൾക്കും അതുപോലെയുള്ള ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കും നിർവഹിക്കുന്നത് കൊണ്ട് അത് കന്തിയില അവർക്ക് വേണ്ടി മാത്രം പരിമിതപ്പെട്ടത് എന്നുള്ളൊരു ധാരണയുണ്ട്. മറ്റാളുകൾക്കും വിപുലമായിട്ട് വേണമെങ്കിൽ നിർവഹിക്കാവുന്ന ഒരു കൂദാശയാണിത്. ഏതായാലും എത്ര വിപുലമാണെങ്കിലും അതിൻ്റെ ആന്തരികമായ അർത്ഥം ഒന്നു തന്നെയാണ്, രോഗ സൗഖ്യത്തിനു വേണ്ടിയും പാപമോചനത്തിനു വേണ്ടിയുമുള്ള സഭയുടെ ഈ നവീകരണ പുതുക്കത്തിൻ്റെ, ശുദ്ധീകരണത്തിൻ്റെ, സൗഖ്യത്തിൻ്റെ ശുശ്രൂഷ എന്ന്. കൂദാശകളെക്കുറിച്ചുള്ളതായ ഈ വിശദീകരണം ഇവിടെ സമാപിക്കുകയാണ്. കൂദാശകൾ ചുരുക്കത്തിൽ മനുഷ്യജീവിതത്തിൽ യേശുക്രിസ്തു നമുക്ക് ചെയ്തു തരുന്ന അത്ഭുതങ്ങളുടെ, നമുക്ക് കാണുവാൻ സാധിക്കുന്ന, അനുഭവിക്കുവാൻ കഴിയുന്ന കാര്യങ്ങളാണ് കൂദാശകൾ. ദൈവരാജ്യത്തിലേക്ക്, നിത്യജീവനിലേക്ക് നമുക്ക് പുതിയ ഒരു ജീവൻ നൽകി പ്രവേശിപ്പിക്കുന്നു. അവിടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകി നമ്മെ പരിശുദ്ധാത്മവാഹികളായിട്ട് തീർക്കുന്നു. അവിടെ ദൈവത്തിൻ്റെ ജീവൻ സിരകളിൽ ഓടുന്ന, മരണത്തെ അതിജീവിച്ച മനുഷ്യരായിട്ട് വിശുദ്ധ കുർബാന അനുഭവത്തിൽ കൂടി നമ്മെ രൂപാന്തരപ്പെടുത്തുന്നു. മനുഷ്യജീവിതത്തിൽ ഉണ്ടാകാവുന്ന കുറവുകളും കുറ്റങ്ങളും ദൈവം തിരുഹിതമായി ക്ഷമിച്ച് പുതിയ ആരംഭങ്ങൾക്കും പുതിയ ബന്ധങ്ങൾക്കും നമ്മെ പ്രാപ്തമാക്കുന്നു. വിശുദ്ധ കുംഭസാരത്തിൽ കൂടി, വിശുദ്ധ കുർബാനാനുഭവത്തിൽ നാം പ്രാപിക്കുന്നതായ ആ അനുഗ്രഹം കുംഭസാരത്തിൽ കൂടി, അതുപോലെ തന്നെ പൗരോഹിത്യ നൽവരങ്ങൾ സ്വീകരിക്കുന്നതിൽ കൂടി, തൈലാഭിഷേകത്തിൽ കൂടി നമ്മിൽ ദൈവം നമ്പുരാൻ കൂടുതൽ കൂടുതൽ അനുഗ്രഹ വർഷം നമ്മുടെ മേൽ ചുരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ ഈ ലോകത്തിൽ വരുന്നതു മുതൽ ഇവിടെ നിന്ന് യാത്രയാകുന്നതും വരെ കർത്താവിനോട് കൂടിയുള്ള ഒരു അനുയാത്രയാണ് നമ്മുടെ ജീവിതം. സ്വർഗരാജ്യത്തിൻ്റെ തീർത്ഥാടകരുടെ ഈ അനുഗ്രഹകരമായ യാത്രയിൽ നമുക്ക് പങ്കുവയ്ക്കുവാൻ, നമുക്ക് അനുഭവിക്കുവാൻ, ശരീരത്തിലും മനസ്സിലും ആത്മാവിലും പുതിയ കൃപകളെ പ്രാപിച്ചുകൊണ്ട് ഈ യാത്ര എത്രയോ സുന്ദരമാണ്, എത്രയോ അനുഗ്രഹകരമാണ്, എത്രയോ അത്ഭുതകരമാണ്. നമുക്ക് അതിലേക്ക് പ്രവേശിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്വാഗതമോദുന്നേ പാദനികേദം ഞാൻ പൂകി
വിട്ടിടാം ഞാൻ.